ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് മുന്നണികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അടിയൊഴുക്കുകൾ പ്രവചിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിലാണ് അവർ പറയുന്നത്. പോളിംഗ് കുറഞ്ഞത് എങ്ങനെ ബാധിക്കുമെന്ന് ഒരു രീതിയിലും കവടി നിരത്തിയിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. ഒടുവിൽ പുറത്തു വന്ന കണക്ക് പ്രകാരം 71.16% കേരളത്തിലെ ആകെ പോളിംഗ് ശതമാനം. ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് വടകരയിൽ, ഏറ്റവും കുറഞ്ഞ 10 അപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ അട്ടിമറി നടന്നു എന്ന ആരോപണവുമായി ഇന്ന് കോൺഗ്രസ് രംഗത്ത് വന്നു. വീഴ്ച ചൂണ്ടിക്കാണിച്ചാൽ പരിശോധിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറുപടി കൊടുത്തു. 1.5 നീണ്ട കൊണ്ടുപിടിച്ച പ്രചരണം, എന്നിട്ടും പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായത് കനത്ത ഇടിവ്. ഇത് തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ദേശീയ നേതാക്കളും മന്ത്രിമാരുമടക്കം മത്സരിച്ച തെരഞ്ഞെടുപ്പ് റെക്കോർഡ് ഭൂരിപക്ഷം മറികടക്കുമെന്ന് മുന്നണികൾ പ്രതീക്ഷിച്ചിടത്താണ് പോളിംഗിൽ ഇടിവുണ്ടായത്. കടുത്ത പോരാട്ടം നടന്ന വടകരയിലാണ് കൂടുതൽ പോളിംഗ്, പത്തനംതിട്ടയിലാണ് കുറവ് പോളിംഗ്. ഒരു മണ്ഡലത്തിൽ പോലും 80 വോട്ടിംഗ് ശതമാനം എത്തിയില്ല. ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം അടക്കം പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മുന്നണികൾ. എങ്കിലും ചരിത്ര വിജയം നേടുമെന്ന് UDFഉം LDFഉം അവകാശപ്പെടുന്നു. വിജയപ്രതീക്ഷയിൽ BJPയും. ഞങ്ങൾ ജയിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമല്ല അവർക്കും മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. പോളിംഗ് കുറഞ്ഞതുകൊണ്ട് മാത്രം ഒരു ജയം എന്നുള്ളതല്ല. എന്തായാലും വടകര രാഷ്ട്രീയമായി തന്നെ നല്ല ക്യാമ്പയിൻ ഞങ്ങൾ നടത്തി, ജനങ്ങളത് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു. അതുകൊണ്ട് ജയിക്കാൻ കഴിയും, ജയിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. പാർട്ടി റിവ്യൂ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫുൾ ടെക്സ്റ്റ് വന്നിട്ടില്ല. എങ്കിലും അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ്. ആശങ്കയ്ക്കൊപ്പം പോളിംഗ് കുറഞ്ഞതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദവും കൊടുക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ ഇത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തള്ളുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് വൈകിയതിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഇന്ന് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് അലങ്കോലമാക്കിയെന്നാണ് KC വേണുഗോപാലിന്റെ വിമർശനം. എന്തുകൊണ്ടാണ് ഇത്രയും മെഷീൻ കേടായത്? ഏതെങ്കിലും ഇലക്ഷൻ ഇത്രയും മെഷീൻ കേടായി? വോട്ടർ പട്ടിക ക്ലീൻ അല്ല, അതും ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. ഡബിൾ വോട്ടിംഗ് വരുന്നത്, ഈ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായിട്ടാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ദയനീയമായ പരാജയമായി കേരളത്തിൽ. പോളിംഗുമായി ഉയർന്നു വന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വിശദീകരണം. 95% ബൂത്തിൽ വൈകുന്നേരം 6:00 to 6:30 പോളിംഗ് കഴിഞ്ഞു. ബാക്കി ബൂത്ത്സ് ബൈ 8:00 ഇറ്റ് വാസ് ഓവർ. ജസ്റ്റ് ഈ വടക്കുകാരൻ്റെ 8 ബൂത്തുകൾ മാത്രമേ ആയിരുന്നു കുറച്ച് ഇഷ്യൂസ്. 3 ശേഷം ഈ ബൂത്തുകളിൽ ഒത്തിരി ആൾക്കാർ ഒരു വലിയ ഒരു നമ്പർ വോട്ടേഴ്സ് വന്നു, അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തത്. അതൊന്ന്. രണ്ടാമത്തെ, ഈ വോട്ടിംഗ് മെഷീനിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു അതിൻ്റെ അനലൈസ് ചെയ്തു. കഴിഞ്ഞ ഇലക്ഷൻ ആവറേജ് ഒരു 5% ഫെയിലിയർ റേറ്റ്. ആത്മവിശ്വാസവും ആരോപണങ്ങളുമായി മുന്നണികൾ തിരഞ്ഞെടുപ്പ് വിലയിരുത്തലിലാണ്. അടിയൊഴുക്കുകൾ കൂടി ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ പ്രവചനങ്ങളുടെയും പ്രതീക്ഷകളുടെയും ആയുസ് 4 മാത്രം. തിരുവനന്തപുരത്ത് നിന്നും MG പ്രതീഷ്, 24. പൊതുജനം കഴുതയല്ല സാർ.